ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് സ്ത്രീപർവം തുടരുന്നു. വർണ്ണങ്ങൾ വായുവശത്താലുണങ്ങിയാൽ വന്നൊരിടത്തുകൂടും ചില വായുന, പിന്നെയും തങ്ങളിൽ വേറാമതുപോലെ വന്നുകൂടിയിടുമൊരിടത്തു ജന്തുക്കൾ കർമ്മവശത്താലിതെന്നറി മന്നവ. കർമ്മക്ഷയം വരും നേരം പിരികയും അച്ഛനെന്നും പുനരമ്മയെന്നും തനിക്കിച്ഛയേറിയിടും. കളത്രമെന്നും ചിലർ, പുത്രനെന്നും ചിലർ, മിത്രമെന്നും ചിലർ. ചിത്തഭ്രമമിതം ചിത്രമത്രേ തുലോ. ജ്യേഷ്ഠനിഷ്ഠാദി നാനാവിധമായ ഗോഷ്ഠികളോർക്കിലോ നാണമാമെത്രയും. ചാർച്ചയും ചേർച്ചയും കൈക്കൊണ്ടൊരിടത്തു വാച്ച കുതൂഹല സ്നേഹബന്ധത്തോടും കൂടുമൊരുത്തിരി നേരം അവരവർ തേരിന കർമ്മഗതിക്കൊത്ത വണ്ണമേ. ഓരോരോ നാളിലോരോരോ വഴിയെ പോയി വേറാമതിനെന്തു കാരണം കേഴുവാൻ. മൂത്തു പഴുത്തു കൊഴിയും ചില ഫലമോർത്തിടു, പൂവിൽ കൊഴിഞ്ഞുപോകും ചില പത്രങ്ങളും. പഴുത്താൽ കൊഴിയും ചില വൃദ്ധീപതേ, തളിരേ കൊഴിയും ചില നീർപ്പോള പോലെ. ശരീരങ്ങളിങ്ങനെ വായ്പോടു കാണാം മറയും ഉടനവ. കേൾക്ക മഹീപതേ, കാണാതെ നിന്നെയും കേൾപ്പിച്ചു തന്നെയുറപ്പിച്ചു കൂടുമോ. ഉള്ളിലെ കൺകൊണ്ടു കാണുന്ന കാഴ്ച പോലുള്ളതാകുന്നതോ ഭവാനുണ്ടല്ലോ. നിത്യമല്ലിക്കണ്ടതൊന്നുമറിക നീ, നിത്യമാകുന്നതെന്തെന്നു ചൊല്ലാമഹം. തത്വത്തിനാധാരമൂലമായി സത്യമായി സത്വരജസ്തമസാമതിരുദൂരമായി ജ്ഞാനമായി മായാരഹിതമായി ഏകമായി ആനന്ദപൂർണമായി അവ്യക്തരൂപമായാദിയും അന്തവുമില്ലാത്ത വസ്തുവായി ആധാരമി പ്രപഞ്ചത്തിനായി സൂക്ഷ്മമായി വാഗ്മനോഗോചരമല്ലാതെ വസ്തുവായാം ന്യായമായതിനന്തമായർത്ഥമായി മേവും പരബ്രഹ്മമാം പരമാത്മാവു ദേവകീ ദേവി തിരുമകനീശ്വരൻ. ദേവദേവൻ മുകുന്ദൻ നന്ദനന്ദനൻ ഗോവിന്ദനിന്ദിരാവല്ലഭൻ സുന്ദരൻ. നിർഗുണനായവൻ നിർവികാരാത്മകൻ ചിൽഖനനാകിയ സൽപുമാൻ അദ്ഭുതൻ. പത്മനാഭൻ ജഗന്മംഗലൻ കേശവൻ പത്മവിലോചനൻ നാരായണൻ പരൻ. ഭക്തിയുള്ളോരുടെ ചിത്തത്തിൽ മേവിന ഭക്തപ്രിയൻ പരമേശ്വരൻ അച്യുതൻ. ജന്മവും നാശവുമില്ലാത മംഗലൻ നിർമ്മലൻ ധർമ്മസ്ഥിതികരൻ നിർമ്മമൻ. മായാമനുഷ്യനായി വന്നിഹ ഭൂമിയിൽ മായാമയമായ കർമ്മങ്ങൾ കാട്ടുവാൻ. വൃഷ്ണികുലത്തിൽ പിറന്നു വളർന്നോരു കൃഷ്ണനാകുന്നതു വിഷ്ണു നിരന്തരം. ജിഷ്ണുവിൻ തേരു നടത്തിയ ഗോപതി ജിഷ്ണു മുഖാമരസേവ്യനാമവ്യയൻ. നിത്യമാകുന്നതു മിഥ്യ മറ്റൊക്കെയുമിത്തം നിരൂപിച്ചു തച്ചരണാംബുജം
ചിത്തത്തിൽ നന്നായുറപ്പിച്ചു കൊള്ളുക നീ. മുക്തി വരുവാനതെന്നിയില്ലേതുമേ. കാമവും ക്രോധവും ലോഭവും മോഹവും പ്രേമവും ഭീതിയും ദുഃഖസുഖങ്ങളും ഒക്കെ കളഞ്ഞു ശമദമ സന്തോഷ സത്യാർജ വൈകാന്ത ഭക്തി വിശ്വാസവും കൈക്കൊണ്ടു വാഴുക നീ ഇനി എന്നുടൻ മുഖ്യനായുള്ള വിതുരർ പറഞ്ഞപ്പോൾ സംവിൽ സ്വരൂപത്തിലാക്കി മനതളിരംബിക നന്ദനായ നരപതി ക്ഷത്താവു പിന്നെയും ചൊന്നാനവനോടു ചിത്തവിഷാദം കളഞ്ഞിനി വൈകാതെ ഉത്തമയാകിയ ഗാന്ധാരി ദേവിയും മിത്രവർഗങ്ങളും കൂടിയൊരുമിച്ചു സത്യപരായണന്മാരായ പാണ്ഡവർ കത്തൽ കെടുത്തിനി രക്ഷിച്ചു കൊള്ളുക. പുത്രരാകുന്നതവർ നിങ്ങൾക്കിനി നിത്യസുഖേന രക്ഷിപ്പവർ നിങ്ങളെ. ദ്വേഷവും ഭേദവും മത്സരമാദിയാം ദോഷവുമില്ലവർക്കെന്നറിമന്നവാ. നിങ്ങൾക്കു വേണ്ടും പരഗതിയുമവർ തങ്ങൾ ചെയ്യുന്ന കർമ്മത്താൽ വരുത്തുവോർ. ഇത്തം വിതുരൻ പറയുന്ന നേരത്തു സത്യവതീസുതനായ മുനീശ്വരൻ പുത്രശോകം കളഞ്ഞിടുവാൻ ഭാരത കർത്താവ് കൃഷ്ണനാ ദ്വൈപായനൻ താനും വേഗമോടെ എഴുന്നള്ളിയതു കണ്ടു ശോകം കലർന്നു നൃപനും വിതുരരും. വീണു നമസ്കരിച്ചാശു വണങ്ങിനാരാനന പത്മവും താഴ്ത്തി നിൽക്കും വിധൗ. നിത്യമനിത്യമെന്നുള്ള രണ്ടിങ്കലും വസ്തുവിവേകം കലർന്ന മഹാമുനി നിത്യമായുള്ളതു ചൊന്നാൻ നൃപനോട് ബുദ്ധിമാനായ വിതുരരും കേൾക്കവേ. കേൾക്കമതീയമാം വാക്കുമഹീപതേ. മക്കൾ മോക്ഷമൊഴിഞ്ഞു കരുതായി ഇനിയേതും മക്കൾ മരിച്ചിതന്നോർത്തു ശോകിക്കലാ. മക്കളെല്ലോർക്കിൽ നിനക്കവരാരുമേ. മായയാ മക്കളെന്നുള്ള ചിത്തഭ്രമം മായുമാറായതില്ലേ നിനക്കിന്നിയും. വാട്ടം കളഞ്ഞു സന്തുഷ്ടനായി വാഴുക നീ. കേട്ടാരുമെങ്കിൽ ചെവി തന്നു വാസ്തവം. ഭൂമിയിൽ വന്നു പിറന്നോരസുരകൾ ഭൂമിക്കെടുക്കരുതാഞ്ഞു വലഞ്ഞതു. വാനവരോടും ഒരുമിച്ചവൾ ചെന്നു ധേനുവായി നിന്നു വിരിഞ്ചനോടോതിനാൾ. അപ്പോൾ വിരിഞ്ചനും ദേവസമൂഹവും പത്മനാഭൻ വസിക്കുന്ന പാലാഴിയിൽ ചെന്നു പുകണ്ണറിയിച്ചതു കേട്ടളവർണ്ണോജലോചനായ നാരായണൻ. ദേവകീ ദേവി തിരുമകനായി വന്നു ദേവകൾക്കും ധരണിക്കുമുണ്ടായോരു താപം കെടുപ്പാൻ പിറന്നതറിക നീ. താപമതിന്നു മനസ്സിലുണ്ടാകല. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം